ആദ്യം തന്നെ പറയട്ടെ, ഈ വാട്ടർഫോൾസിനെ അരീക്കൽ വാട്ടർഫോൾസ് എന്നും അരുവിക്കൽ വാട്ടർഫോൾസ് എന്നും അറിയപ്പെടുന്നുണ്ട്. കൊച്ചി സിറ്റിയിൽ നിന്ന് ഏകദേശം 40ഓളം കിലോമീറ്റർ സഞ്ചരിച്ചാൽ കൊച്ചിക്കാർക്ക് ഏറ്റവും അതിമനോഹരവും ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വാട്ടർഫോൾസ് കാണാം. അതാണ് അരുവിക്കൽ വാട്ടർഫോൾസ്. ഏകദേശം 40 കിലോമീറ്ററാണ് ഇവിടെ എത്തിച്ചേരാൻ. മൂവാറ്റുപുഴ റൂട്ടിലൂടെ സഞ്ചരിച്ച് ചൂണ്ടി ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പാമ്പാക്കുട ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് പിടിച്ചാൽ ഈ പറഞ്ഞ അരുവിക്കൽ വാട്ടർഫോൾസ് എത്തും. പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രാവിലെ പോയി കഴിഞ്ഞാൽ വൈകിട്ട് വരെ ചിലവഴിക്കാം. പിന്നെ മറ്റു 2 ടൂറിസ്റ്റ് പ്ലേസും കൂടി ഉണ്ട്. അത് മറ്റൊരു അവസരത്തിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഏതായാലും ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അരുവിക്കൽ വാട്ടർഫോൾസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഫാമിലി ആയിട്ട് സന്ദർശിക്കണം. അവിടെ എല്ലാവർക്കും പ്രായവ്യത്യാസം തന്നെ എല്ലാവർക്കും വന്ന് ചിലവഴിക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരിടമാണ്. പ്രത്യേകിച്ച് കൊച്ചിക്കാർക്ക് പറയാൻ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സ്പോട്ട് എന്ന നിലയിൽ അധികം ചിലവ് വരാത്ത രീതിയിൽ അവിടെ ചിലവഴിക്കാൻ പറ്റുന്ന ഒരിടമാണ്. ഇവിടെ നിന്ന് ലെഫ്റ്റിൽ കാണുന്ന കൗണ്ടറിൽ നിന്ന് 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാസ് എടുക്കാം. 20 രൂപയാണ് ഒരാൾക്ക് പ്രവേശന ഫീസ്. ആ കാണുന്ന റൂട്ടിൽ നമുക്ക് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാം, സുരക്ഷിതമായിട്ട് വണ്ടി പാർക്ക് ചെയ്യാം. നേരെ താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ വാട്ടർഫോൾസ് എത്തിച്ചേരാം. പ്രായമായിട്ടുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് താഴത്തേക്ക് ഇറങ്ങാൻ. സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ പോലും പതുക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ. കാരണം കുത്തനെയുള്ള ഇറക്കമാണ്. ഏകദേശം ഒരു 10-300 പേർക്ക് ചെന്ന് ചിലവഴിക്കാൻ പറ്റിയ ഒരു ഇടമാണ്. ചെറിയൊരു ഇടമാണെങ്കിൽ പോലും അതിമനോഹരമാണ്. ഏതായാലും ഇവിടെ വന്നാൽ നഷ്ടം ഉണ്ടാവില്ല. കുളിക്കണവർക്ക് കുളിക്കാം, വെള്ളച്ചാട്ടം കാണുന്നവർക്ക് കാണാം, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ചിലവഴിക്കാൻ പറ്റിയതാണ്. ഈ പറഞ്ഞ സ്റ്റെപ്പ് താഴത്തേക്ക് ഇറങ്ങി ചെന്ന് നേരെ കാണുന്നത് വെള്ളച്ചാട്ടമാണ്. ഞാൻ ചെന്നപ്പോൾ അന്ന് ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. കൂടുതലും ഇപ്പം മിക്ക ടൂറിസ്റ്റ് പ്ലേസിലും ഹിന്ദിക്കാരാണ്. നമ്മളൊക്കെ പുറത്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളം വിട്ടാണ് ഇപ്പോൾ മലയാളികൾ സഞ്ചരിക്കുന്നത്. പക്ഷേ ഇടയ്ക്കൊക്കെ ഇതേപോലെ തൊട്ടടുത്ത് അധികം പൈസ ചിലവില്ലാത്ത രീതിയിൽ നമുക്ക് പോയി വരാവുന്ന സ്ഥലങ്ങളാണ് ഞാൻ കൂടുതൽ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ രാവിലെ ചെന്നപ്പോൾ തന്നെ കണ്ട കാഴ്ചകൾ എല്ലാവരും വെള്ളത്തിലായിരുന്നു. വെള്ളത്തിലിറങ്ങി കുളിച്ച് അവിടെ ചിലവഴിക്കാൻ പറ്റിയ ഒരു ഇടമെന്ന് പറയുന്നത്. കാരണം തൊട്ടടുത്ത് തന്നെ അതിനോട് ചേർന്ന് തന്നെ കടയുണ്ട്, പിന്നെ ബാത്റൂം സൗകര്യങ്ങളുണ്ട്. സ്ത്രീകൾക്കാണെങ്കിലും ബാത്റൂമിൽ പോകാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ തൊട്ട് മുകളിൽ റോഡ് സൈഡിലും കടകളുണ്ട്, ചായ കുടിക്കാവുന്നത്. പിന്നെ ഇവിടെ ചെറിയ കടയാണെങ്കിൽ പോലും അത്യാവശ്യം എല്ലാവർക്കും ഫുഡ് കൊടുക്കാവുന്ന രീതിയിലാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരുപാട് കുട്ടികളും ഈ പറഞ്ഞ മുതിർന്നവരൊക്കെ വെള്ളത്തിൽ കളിക്കണമായിരുന്നു. എനിക്കും ഇറങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വേറൊരു സ്ഥലത്തേക്ക് പോണതിൻ്റെ പേരിൽ ഞാൻ അധികം അവിടെ ചിലവഴിച്ചില്ല. കുറച്ച് നേരം ചിലവഴിച്ചുള്ളൂ. എങ്കിലും ആ കുറച്ച് നേരം കൊണ്ട് തന്നെ ഞാൻ അവിടെയുള്ള ഏരിയയൊക്കെ കവർ ചെയ്ത്. ഈ കാണുന്ന കടയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ചെറിയ കടയാണെങ്കിൽ പോലും ബിരിയാണിയൊക്കെ ഉണ്ട്. പക്ഷേ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം കുറവാണ്. കാരണം എല്ലാവരും സ്റ്റെപ്പിലൊക്കെ ഇരുന്നാണ് കഴിച്ചത്. കാരണം ചെറിയ സ്പേസ് ഉള്ളൂ അവിടെ. ആ ചുറ്റുപാട് തന്നെ ചെറിയ സ്പേസിലാണ് അവർ ആ ടൂറിസം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പാമ്പാക്കുട ഗ്രാമപഞ്ചായത്താണ്. ഏതായാലും ഏറ്റവും മനോഹരമായ രീതിയിൽ അവർ നോക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് ഒക്കെ അവർ വേസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യണത്. ഈ പറഞ്ഞത് വാട്ടർഫോൾസ് എന്ന് പറഞ്ഞ വെള്ളം ഒരു കനാല് പോലെ നിർമ്മിച്ചിട്ട് അത് എങ്ങോട്ടോ ഏത് പ്രദേശത്തേക്കാണെന്ന് അറിയില്ല ഒഴുക്കി വിടുന്നുണ്ട്. അതൊക്കെ ആയാലും കാണാൻ പറ്റി. ഇതൊക്കെ പുറകെ സൈഡിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെയൊക്കെ ടിക്കറ്റ് എടുത്തതിന് ശേഷം ഈ പുറകെ സൈഡിലേക്ക് വന്നാൽ തിരിച്ച് കയറുമ്പോൾ ടിക്കറ്റ് ചോദിക്കും. അവിടെ ചേച്ചി നിൽക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ടിക്കറ്റ് ഒരു കാരണവശാലും കളയരുത്. 20 രൂപയാണെങ്കിൽ പോലും ആ ടിക്കറ്റ് സൂക്ഷിച്ച് വെക്കുക. ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ ചെന്നാലും നമ്മൾ എടുക്കുന്ന ടിക്കറ്റ് അവിടെ നിന്ന് കഴിയുന്നവരെ മാക്സിമം നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുക. ഇവിടെയൊക്കെ വന്ന് കാണാനും കുറച്ച് നേരം ചിലവഴിക്കാനൊക്കെ ആയിട്ട് പറ്റി. ഒരുപാട് നാളായി ഞാൻ ഇതിനെക്കുറിച്ച് കേൾക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് പ്രവീൺ എന്ന് പറയുന്ന സുഹൃത്ത് പറഞ്ഞപ്പോഴാണ് ഞാൻ കൂടുതലായിട്ട് ഇങ്ങോട്ട് വരണമെന്ന് ഒരു ചിന്ത വന്നത്. ഏതായാലും നഷ്ടമായില്ല. നിങ്ങൾക്കും ഇങ്ങനൊരു സ്ഥലത്തെക്കുറിച്ച് പരിചയപ്പെടുത്താൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഒരു ചെറിയ കുടുംബത്തിന് അധികം പൈസ ചിലവില്ലാതെ വന്നു പോകാവുന്ന, പ്രത്യേകിച്ച് കൊച്ചിക്കാർക്ക് വന്നു പോകാവുന്ന ഒരു നല്ല മനോഹരമായ ഇടമാണ് അരുവിക്കൽ വാട്ടർഫോൾസ്. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തീർച്ചയായിട്ടും ഇവിടെ സന്ദർശിക്കണം. ഇത് ബാക്ക് സൈഡാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നതാണ് വീണ്ടും വാട്ടർഫോൾസിൽ എത്താം. അപ്പോൾ അവിടെ ഒരു ചേച്ചി നിൽക്കുന്നുണ്ട്. ആ ചേച്ചി ടിക്കറ്റ് ചോദിക്കും. അപ്പോൾ ഇറങ്ങണേക്ക് മുമ്പ് ആ ചേച്ചിനോടൊന്ന് പറയണം. പറഞ്ഞതിന് ശേഷമേ ഇറങ്ങാൻ പാടുള്ളൂ. തിരിച്ചു പോകാനുള്ള സമയമായി. കാരണം
ഇനി അടുത്ത 2 ടൂറിസ്റ്റ് പ്ലേസും കൂടി ഉണ്ട്, അവിടെയും കൂടി സന്ദർശിച്ച് വേണം തിരിച്ച് വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ ഇങ്ങനൊരു ഇടം ഉണ്ടെന്നുള്ള കാര്യം പലർക്കും അറിയില്ല. നിങ്ങൾ ഈ റൂട്ടൊക്കെ മനസ്സിലാക്കി തീർച്ചയായിട്ടും ഇവിടെ സന്ദർശിക്കുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.